प्रीत्यर्थं मम सकलारिष्टनिवारणार्थं एकावती ललितसहस्रनाम पठनम् अहं करिष्ये। श्रीगुरुभ्यो नमः। श्रीगणाधिपतये नमः। श्रीमहात्रिपुरसुन्दरी नमः। सिन्धूरारुणविग्रहां त्रिनयनां माणिक्यमौलीसुर तारानायकशेखरां स्मितमुखीं मापीनमक्षोरुहां पाणिभ्यां परिपूर्णरत्नचषकं रक्तोत्पलं बिभ्रतीं सौम्या रत्नघटस्थरत्नचरणां ध्यायेत् परमाम्बिकाम्। श्रीमाता श्रीमहाराज्ञी श्रीमत्सिंहासनेश्वरी चिदग्निकुण्डसम्भूता देवकार्या समुद्यता उद्यद्भानो सहस्रावा चतुर्बाहु समर्पिता रागस्वरूपा पाषाढ्या गोदाकारा कुशोज्ज्वला मनोरूपेषु कोदण्डा पञ्चतन्मात्रसायिका निजारुणा प्रभापूरा मज्जब्रह्माण्डमण्डला चम्पकाशोकपुन्नाका सौगन्धिकरसत्तजा गुरुविन्द्रा मणिश्रेणी कनकोटीरमण्डिता अष्टमीचन्द्रविराजा दलितसलशोभिता मुखचन्द्रा कनकाभा मृगनाभी विशेषिका वदनस्तवमालया ग्रहतोरणसज्जिता
निशुद्ध नित्यबुद्ध निरवध्य निरंतर निष्कारण निष्कलंक निरुपाधि निरीश्वर निराकार गमदनी निर्मला मदनाशिनी निश्चिंता निरंकार निर्मोह मोहनाशिनी निर्ममा मदान्त्री निष्पापा पापनाशिनी निष्क्रोधा क्रोधशमनी निर्योगा लोभनाशिनी निसंशया संशयनी निर्भवा भवनाशिनी निर्विकल्पा निराबाधा निर्भेदा भेदनाशिनी दुष्टदूरा दुराचारा शमनी दोषवर्जिता सर्वज्ञा सान्द्रकरुणा समाधिवर्जिता सर्वशक्तिमयी सर्वमङ्गला सद्गति प्रदा सर्वेश्वरी सर्वमयी सर्वमन्त्रस्वरूपिणी सर्वयन्त्रात्मिका सर्वतन्त्ररूपा मनोन्मणि महेश्वरी महादेवी महालक्ष्मी मृडप्रिया महारूपा महापूजा महापादनाशिनी महामाया महासत्त्वा महाशक्ति महानदी महाभोगा महेश्वर्या महावीर्या महाबला महाबुद्धि महासिद्धि महायोगेश्वरेश्वरी Oh,
Hare
ಮಂಗಲ ವಾಸುಶಿವಯ್ಯ ಪರಿಹರಮಾದಾರವಿಂದಕ್ಕೆ ಗೋವಿಂದ ಗೋವಿಂದ ಶ್ರೀ ಭಗವತಿಯಮ್ಮ ಪಾದಾರವಿಂದಕ್ಕೆ ಗೋವಿಂದ ಹರಿ ಗೋವಿಂದ ಗೋವಿಂದ ಹರಿ ಗೋವಿಂದ.
തബാക്ക് അത് മരിപ്പുള്ളി നേരെയുള്ള തബാക്ക് കൊല്ലത്തോട് കൊല്ലം നമ്മൾ മറാൾ തമ്പ്രാക്കന്മാരെ കണ്ടാൽ നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടുന്ന ഹിരിയന്മാരെ മരിക്കും മതിമാരെ ഞമായങ്ങ് ഇന്നലത്തെ നാളിലെങ്ങ് ഏതിനെ നാളത്തെ നവരാത്രി ഉത്സവമായെങ്കിൽ ഞമായങ്ങ് കഴിച്ചു കൂട്ടിക്കൊണ്ടു ഞമ്മ ഇന്നലത്തെ നാളിലെങ്ങ് മറാൾ തമ്പ്രാക്കന്മാരായങ്ങ് ഞമായങ്ങ് കണ്ടു കേൾപ്പിച്ചുണ്ടോ അവരായങ്ങ് മറ തമ്പ്രാക്കന്മാർ ഞമായങ്ങ് പുറപാടിട്ട് 10 പേര് സേവാകുന്നകത്ത് അവരായങ്ങ് രാശിയായിട്ട് ജോഗപാട് വന്നുകൊണ്ടാരി അവരായങ്ങ് പുറപാണ്ടായങ്ങ് ആയിക്കൊണ്ടാരി അവരായങ്ങ് നമ്മളിലായങ്ങ് ഇനി ഏത് കാര്യമൊന്നും കേട്ടോണ്ടാരി ഞമായങ്ങ് അവരെ പണ്ടാരായങ്ങ് പുറമ്പാട് വെച്ചിട്ട് കുറച്ചെത്തി കണ്ടറേക്ക് ബലാന്തരം വെക്കൊണ്ടിട്ട് ഞമായങ്ങ് എടുത്തിട്ട് വെച്ചോണ്ടോ ഞമായങ്ങും അവർ പണ്ടാരായങ്ങ് പുറമ്പാട് വെച്ചിട്ട് കണ്ടറായി കുറച്ചെത്തി ബലാന്തരായങ്ങ് വെച്ചോണ്ടോ ഇനി ഏത് കാര്യമൊന്നും ഞമ്മളിലായങ്ങ് കേട്ടോണ്ടാരി ഞമായങ്ങും മുന്നാട്ടിലെ സഭക്ക് വരുന്നുള്ള കുറിയാവണമെന്ന് ഞമായങ്ങ് എടുത്ത് വെച്ചോണ്ടോ മുന്നാട്ടിലെ സഭക്കായങ്ങ് ഒരായങ്ങ് വരുന്നുള്ള കുറിയായങ്ങ് ആയിക്കൊണ്ടാരി ഇനി ഏത് കാര്യമൊന്നും ഞമ്മളിൽ കേട്ടോണ്ടാരി ഞമായങ്ങ് മുന്നാട്ടിലെ സഭക്ക് നല്ല കുടുംബൻ്റെ അനുവാദം കുടികൊള്ളണമെന്ന് ഞമായങ്ങ് എടുത്തിട്ട് വെച്ചോണ്ടോ അവരായങ്ങ് കുടികൊള്ളുമ്പോൾ തന്നെ അങ്ങനത്തെ അനുവാദം ഞങ്ങായും കൂടി കൊണ്ടുപോകണു നിങ്ങായും നാളത്തെ നാളിലായെങ്കിലും നിങ്ങായെങ്കിലും നമ്മൾ 8-ാമത്തെ നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടാനായിട്ട് നിങ്ങായെങ്കും ഒരുങ്ങിക്കോളി നിങ്ങായെങ്കും ഞമ്മളെ നിങ്ങായെങ്കും ഞങ്ങളെ കണ്ട് കേൾപ്പിച്ചവര് നിങ്ങായെങ്കും നമ്മളെ കണ്ടറായാലും പുറമ്പാടിട്ട് 10 പോരായെങ്കിൽ ഇട്ടോളി അവിടെയൊക്കെ ഞങ്ങൾ പറയുന്ന അങ്ങനത്തെ വാക്ക് ഇന്നത്തെ 8 നാളിൽ കഴിച്ചു കൂട്ടുന്ന അങ്ങനത്തെ നവരാത്രി ഉത്സവത്തിൽ എത്ര ആരെ കുറടി കൊണ്ടുണ്ടെങ്കിൽ മറ തമ്പക്കന്മാർ നമ്മളെ മേലെ ഒരട പെണ്ണ് വെക്കാതെ കണ്ട് ഞങ്ങൾ
ഞമായങ്കം പറമ്പാട് നീട്ട് പൂ ഇടിനടക്ക് നമ്മളെ മുതൽ തമ്പക്കന്മാർ നമുക്ക് നമ്മളെ ഒരേ കോപ്പൽ നിൽപ്പിച്ചിട്ട് മുന്നത്തെ കാലത്ത് ചന്തത്തിൽ നടത്തി ഇന്നത്തെ കാര്യത്തിൽ വെച്ച് വിള കൊടുത്തൽ അന്നത്തെ മരക്കാരായ എൽമ കൽപ്പിച്ചിട്ടും പൽമ കൽപ്പിച്ചിട്ട് മുന്നത്തെ കാലത്തിന് ചന്തത്തിൽ നമ്മളെ കയ്യിൽ നടപ്പിക്കുന്ന അങ്ങനത്തെ പുണ്യൊക്കെ എടുത്ത് നമ്മളെ കണ്ടില്ലെങ്കിൽ നമ്മളെ ഹിരിയന്മാരെ കണ്ടിട്ട് നമ്മളെ കൊണ്ടുവരണ തലക്കൊടി മലയാളി പാട്ടമ്പതി ആമത്തോതി കൂട്ടുള്ള ബക്കോട് വീരന്മാർ കരക്കാരന്മാർ സ്വാമി സോമനാഥനി മഹാഗണപതി ഉണ്ടായിട്ട് ഇന്നക്കോ നാളക്കോ 4 പോയിട്ട് ആണ്ടൊക്കെ വന്ന ഒരു ഉടമ്പുരി പുറത്ത് ദക്ഷിണാഗ്രി കാത്തോളം അത് പിന്നെ കിട്ടിയവർക്ക് നിങ്ങളുടെ സമ്മതമല്ലേ? അപ്പോൾ സുന്ദര വിള അടിച്ച, നവീന വിള അടിച്ച, കുഞ്ഞർ വിള അടിച്ച, ബാബിള അടിച്ച, ശ്രവണ വിള അടിച്ച, നിങ്ങളായെങ്കിൽ ഞങ്ങളെ മൊറാൽ തമ്പ്രാക്കന്മാരെ കണ്ടറായിൽ 8-ാമത്തെ നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടാനായിട്ട് കാളമെടുക്കത്ത് കണ്ടറായി കയറിയിട്ട് ആ കാര്യത്തിൻ്റെ ചന്തത്തിൽ കഴിച്ചു തുടങ്ങിയിട്ട് മൂന്നാട്ടിലെ സഭനെ അച്ഛന്മാരെ താനക്കാരെ മതിപ്പാന്ന് ചന്തത്തിൽ മൂന്നാട്ട് കാരണങ്ങൾ ജണ്ട് താണക്കാരനാൽ താണക്കറിയാൻ താണക്കോണം താണക്കാരില്ല മോറാൾ തമ്പക്കന്മാർ കണ്ടായില്ല 8-ാമത്തെ നവത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടാനായിട്ട് കാണുന്നത് കണ്ടായി 8-ാം നവത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടുന്ന സമ്മതം
കൊല്ലത്തിൽ നവത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടുന്നുണ്ട് പലരും സന്തോഷത്തിന്റെ അല്ലേ ഒരു കുടുംബം ഭർത്താത്തക്ക കൊണ്ടുപോയി പഠിച്ചിട്ടേക്ക് വരും ആദ്യത്തോടെ അനാഥർക്കൊണ്ട് ഭക്തന്മാരെ ഞങ്ങൾ അല്ലേ ഭക്തന്മാർ കൊണ്ടുകൂടി അതാ കപ്പന്മാരി കൈയച്ചുകൊണ്ട് എന്റെ കാഴ്ച ഞങ്ങൾ കൈയച്ചുകൊണ്ട് 8-ാം ദിവസം വരും ഒരു കുടുംബം പഠിച്ചിട്ട് എന്റെ ഫലം ഭർത്താവ്
മുറ്റത്തെ മൂന്നോട്ടം എല്ലാവിടെ ഇടമ്പ വെച്ചിരുന്ന തിരുവച്ചിലായ ഭക്തന്മാർക്ക് കൊണ്ടുകൂട്ടി തുളഭാരം എങ്ങനാ അതിന്റെ പൈസ ഏൽപ്പിച്ച കയ്യേക്കുന്ന സമ്മതമല്ലേ? ഗുണം
ഈശാന് ഭക്തി വെച്ചുള്ള അമ്മേനെ കട്ടെ കാലത്തെ കോഴിക്കോറോ തക്കപ്പണത്തിന് ഇവിടെ കൊണ്ടുവന്ന മാതാക്കന്മാർ ഭക്തി വെച്ച് നടക്കുന്ന ആൾക്ക് ഞാൻ ചങ്ങാതി കുടികളോട് സോമൻ ദേവൻ നിങ്ങളെ തറവാടൊക്കെ പാടി നിങ്ങൾ പോയി ഈ ഒറ്റ കാര്യത്തിൽ എന്തെന്നൊക്കെ ഞാൻ ജയം കൂടിയെന്ന് ഒരു ബുദ്ധിമുട്ട് കൂടാതെ നിങ്ങളെ ഉത്തത്ത് വെച്ച് ആചരിക്കും. അങ്ങനെ ഗുണംബറും ബുദ്ധിമുട്ട് കൂടാതെ ഇടം എടുക്കും. പോലെ ഗോൾഡ് മഞ്ഞ് മരിക്കാൻ ന്യായം കൂടിയാണ് കൂടാതെ ഇടവും എടുക്കാത്ത അങ്ങനെ ഗുണംബറും ഏതോ ഒരു ബുദ്ധിമുട്ട് വരാനൊക്കെ നിങ്ങൾ എല്ലാവരും ഇതൊക്കെ വെച്ചാണ്
Thank you.